ആനയായി ജനിക്കണമെങ്കിൽ അത് കുട്ടിനാരായണന്റെ ജാതകത്തിൽ തന്നെ ആയിരിക്കണം എന്ന് ലോകത്തെ ഏതൊരു ആനയെക്കൊണ്ടും പറയിച്ചു കളഞ്ഞ പേരും പ്രശസ്തിയും. അതായിരുന്നു കേവലം 5 വയസ്സിൽ ഏഷ്യാഡ് അപ്പുവെന്ന കുട്ടിനാരായണൻ റാഞ്ചിയെടുത്തത്. ഏഷ്യാഡ് കഴിഞ്ഞ് നാട്ടിൽ വന്നിറങ്ങിയ അപ്പുവിൻ്റെ പത്രാസ് പിന്നെ പിടിച്ചാൽ കിട്ടാത്ത വിധമായി. ആനക്കോട്ടയിലെ ഗജരാജാക്കന്മാരെ വൻ തുകകൾ കെട്ടി ഉത്സവങ്ങൾക്കായി കൊണ്ടുപോകാനെത്തുന്ന കമ്മിറ്റിക്കാർക്ക് അപ്പുവിനെയും കൂടി വേണമെന്ന് നിർബന്ധം. ഉദ്ഘാടനങ്ങൾ, വിവാഹ സൽക്കാരങ്ങളിലെ വിശിഷ്ടാതിഥി, അങ്ങനെ അങ്ങനെ അപ്പു ചെന്നിറങ്ങുന്നിടത്തൊക്കെ ജനം അവനെ പൊതിഞ്ഞു. കോൾഷീറ്റ് ഒഴിവില്ലാത്ത ചൂടപ്പമായി ഒരു ജനതയുടെ നെഞ്ചകത്ത് ചിറക് കെട്ടി പറന്നപ്പോൾ അസൂയാലുക്കളുടെ കരിങ്കണ്ണുകൾ അവനുമേൽ പതിഞ്ഞുവോ എന്തോ. അസൂയയായാലും കുശുമ്പായാലും അതല്ല പ്രാക്കായാലും സംഗതി കുഞ്ഞൂട്ടനേറ്റു. അവിടുന്ന് അങ്ങോട്ട് അവൻ്റെ കഷ്ടകാലവും ആരംഭിച്ചു. കുട്ടിക്കൊമ്പനെന്ന നിലയിൽ ഗമയിൽ വിലസി നടന്ന അപ്പുവിൻ്റെ യഥാർത്ഥ പൂച്ച് പുറത്തായതാണ് അതിലാദ്യത്തേത്. അപ്പുവിൻ്റെ കവിളുകൾക്കകം തുടിച്ച് മുല്ലമൊട്ടുകൾ പോലെ ആദ്യം 2 കുഞ്ഞിക്കൊമ്പുകൾ പുറത്തു വന്നു. വളർച്ചയുടെ വിവിധ ദശകളിലൂടെ കടന്നുപോയിട്ടും അവൻ്റെ കുഞ്ഞിക്കൊമ്പുകൾക്ക് ആവശ്യമായ തുടിപ്പും ചാട്ടവും ഇല്ലാതായപ്പോൾ മെല്ലെ മെല്ലെ ജനം അത് തിരിച്ചറിഞ്ഞു. അപ്പുവിൻ്റേത് കൊമ്പല്ല, തേറ്റയാണ്. അപ്പു ഒരു കൊമ്പനല്ല, മോഴയാണ്. ഗുരുവായൂർ ആനക്കോട്ടയിലെ ജൂനിയർ ലക്ഷ്മണനും ബാലകൃഷ്ണനും പിൻഗാമിയായി 3-ാമത്തെ മോഴ. ആദ്യം അസൂയയോടെയും തെല്ലൊരാരാധനയോടെയും കുട്ടിനാരായണനെ നോക്കിയിരുന്ന ആനക്കോട്ടയിലെ മറ്റന്തേവാസികൾ ഈ പൊള്ളുന്ന സത്യം അറിയേണ്ട താമസം അവനെ അവജ്ഞയോടെയും പുച്ഛത്തോടെയും ഒന്നിരുത്തി തന്നെ നോക്കിക്കാണണം. ചാന്തപൊട്ടിലെ രാധാകൃഷ്ണനെ രാധയെന്ന് വിളിക്കുന്നതുപോലെ വില്ലന്മാരായ ചില ഗജപോക്രികൾ അവൻ കേൾക്കെ തന്നെ ഏത് കുട്ടിനാരായണൻ, പോവാമ്പറ, അത് കുട്ടിനാരായണത്തിയല്ലേ എന്ന് ചോദിച്ചിരിക്കുവാനും സാധ്യതയുണ്ട്. എന്തെന്നാൽ നമ്മൾ മനുഷ്യരെ കണ്ടല്ലേ നാട്ടാനകളും ഓരോന്ന് പഠിക്കുന്നത്. പ്രകൃതിയുടെ കൊലച്ചതിയോടൊപ്പം പ്രശസ്തിയുടെ ഉത്തുംഗ ശൃംഗങ്ങളിൽ നിന്ന് അവഗണനയിലേക്കും ആക്ഷേപശരങ്ങളിലേക്കുമുള്ള എടുത്തെറിയപ്പെടലും കൂടിയായപ്പോൾ അത് കുട്ടിനാരായണൻ്റെ മനസ്സിനെ വല്ലാതെ നോവിച്ചു കാണണം. മുറിവേറ്റ അവൻ്റെ മനസ്സ് പിന്നെ എന്തിനേയും ഏതിനേയും തെല്ലുധാർഷ്ട്യത്തോടെയും ധിക്കാരത്തോടെയും മാത്രം സമീപിക്കുവാൻ ശീലിച്ചു തുടങ്ങി. കൈവിട്ട കല്ലെന്ന കണക്കെ. വളർച്ചയുടെ പടവുകൾ താണ്ടവേ കുട്ടിനാരായണൻ്റെ കുസൃതികളും കുട്ടിക്കുറുമ്പുകളും അതിരുകടന്ന വികൃതികളായി മാറുകയും പോകെ പോകെ 1-ാം തരം തെമ്മാടിത്തരങ്ങളായി കലാശിക്കുകയും ചെയ്തു. സത്യത്തിൽ കൊമ്പില്ലാത്ത കൊമ്പന്മാർ മാത്രമാണ് മോഴകളെങ്കിലും ആണും പെണ്ണും കെട്ട ഹിജടകളെന്ന നിലയ്ക്കാണ് പൊതുജനങ്ങളിൽ നല്ലൊരു ശതമാനവും മോഴയാനകളെ വീക്ഷിക്കുന്നത്. വലിയ കൊമ്പുകൾക്ക് പകരം ചെറിയ തേറ്റകൾ മാത്രമേ ഇവർക്കുള്ളൂ എന്ന വ്യത്യാസമൊഴിച്ചാൽ കാട്ടിലായാലും നാട്ടിലായാലും കൊമ്പന്മാരെക്കാൾ ഏറെ വീറും വാശിയും വീരശൂര പരാക്രമങ്ങളുമെല്ലാം മോഴകൾക്കായിരിക്കും കൂടുതൽ. ഗുരുവായൂർ ആനക്കോട്ടയിൽ ആനകൾക്ക് അങ്ങനെ കഷ്ടപ്പാടൊന്നുമില്ല. പ്രത്യേകിച്ചും എഴുന്നള്ളിപ്പുകളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന മോഴകൾക്ക്. എങ്കിലും കുട്ടിനാരായണനെ പോലൊരു അഭിമാനിക്ക് അങ്ങനെ മെയ്യനങ്ങാതെയുള്ള ശാപ്പാട് ദഹിക്കുമോ? ദഹിക്കാതെ വരുമ്പോൾ ചിലപ്പോൾ കഴിച്ചത് എല്ലിനിടയിൽ കുത്തിയെന്നും വരും. മനസ്സിലുള്ളത് അവൻ എൻ്റെ കഴുത്തിനൊരു കുത്തു കുത്തിയതാ. അത് ഏഷ്യാഡിന് പോകുന്ന അവസരത്തിൽ, ഡൽഹിക്ക് ആനകളെല്ലാം കൂടി പോകുന്ന സമയത്ത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രയാക്കാൻ വേണ്ടിയിട്ട് ചെന്ന് ഞങ്ങൾ 34 ആനകൾ ഒന്നിച്ച് പോയിരുന്നതാണ്. അന്ന് കുട്ടിനാരായണൻ ഏറ്റവും കുട്ടിയാണ്, അതിൽ അപ്പു എന്നുള്ള പരിഗണനയും വെച്ചിട്ട്. അന്ന് അവിടെ കുറച്ച് അകലെ വെച്ച് ഞാൻ നിൽക്കുന്ന സമയത്ത് ഇവൻ ചാടി ഒരു കുത്ത, ആ കുത്തൻ്റെ കഴുത്തിലാട്ടിയത്, ചെറുതായിട്ട് തൊലി പോയി തരകളും. അതാണ് അവനെ കുറിച്ചുള്ള ഒരു ഓർമ്മ തെളിച്ചായിട്ട് എനിക്ക് നിൽക്കുന്നത്. മഹാപോക്കിരിയായിരുന്നു. വെള്ളത്തിലിറങ്ങിയാൽ തിരികെ കയറാതെ പാപ്പാന്മാരെ വെള്ളം കുടിപ്പിക്കുക, ആണ്ടിലൊരിക്കലുണ്ടാകുന്ന പറയെടുപ്പുകൾക്ക് ആരെങ്കിലും വിളിച്ചാലും ഒന്ന് വട്ടം തിരിയുക, പിന്നെ തൻ്റെ പേരിപ്പോഴും ഏഷ്യാഡപ്പു എന്ന് തന്നെയാണെന്ന് നാട്ടുകാരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു പരക്കം പാച്ചിൽ, കൈവിട്ടോട്ടം. ചിലപ്പോഴത് പാപ്പാന്മാരുടെ പിന്നാലെയാവാം, അല്ലെങ്കിൽ പൊതുജനത്തിന് നേരെയും ആവാം.